ഹായ്. അപ്പോഴേ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ടോപ്പ് റാങ്ക് PSCക്ക് ഒരു സമ്മാനം ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഫോണിൽ കൂടെ. അപ്പോൾ ഞാൻ അത് വീഡിയോയിലൂടെ നിങ്ങൾക്കൂടെ കാണിച്ചു തരാനാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ വരുന്നത്. കാര്യം നിങ്ങളാണ് ആ സമ്മാനം ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് വേണമല്ലോ അത് നമുക്ക് വാങ്ങാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, ഇപ്പം കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചു, ഇപ്പോൾ എത്തുമെന്ന് വിളിച്ചു. നമുക്ക് അത് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം. കടൽ കടന്നു വരുന്ന ഒരു സമ്മാനമാണ് ടോപ്പ് റാങ്ക് PSCക്ക് നിങ്ങൾ തരുന്ന സമ്മാനം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ സമ്മാനം ഇതാണ്. ഇത് കടൽ കടന്നു വന്നൊരു സമ്മാനമാണ്. അതായത് നമ്മുടെ ടോപ്പ് റാങ്ക് PSC 1,00,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്രയും 1,00,000 സബ്സ്ക്രൈബേഴ്സ് കഴിയുമ്പോൾ യൂട്യൂബ് നമുക്ക് നൽകുന്ന ഒരു സിൽവർ ബട്ടണാണിത്. ഇത് വരുമ്പോൾ തന്നെ നിങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് തന്നെ ഞങ്ങൾക്കത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ. പക്ഷേ ഇത് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല. ഒന്ന് പുറത്ത് പോയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചൊന്ന് അടിച്ച് പൊളിച്ച് ഓപ്പൺ ചെയ്യാം. നമസ്കാരം. ഒരു അടിപൊളി ദിവസമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുള്ള ടോപ്പ് റാങ്ക് PSCയെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ കുറച്ച് നാളത്തെ യാത്രയേ ഉള്ളെങ്കിലും ഒരു വലിയ സന്തോഷം വളരെ പെട്ടെന്ന് ഞങ്ങളുടെ എത്താൻ കഴിഞ്ഞ ഒരു വലിയ ദിവസം കൂടിയാണ് ഇന്ന്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങൾ 1,00,000 സബ്സ്ക്രൈബേഴ്സിൽ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെയൊക്കെ വളരെ വിലയേറിയ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും കൊണ്ടാണ് ഞങ്ങൾക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളോടൊപ്പം ഞങ്ങൾ എന്താണ് ടോപ്പ് റാങ്ക് PSC എന്ന് പറയാം. അതിനു മുമ്പ് എങ്ങനെയുണ്ട് ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലമൊക്കെ? അടിപൊളിയല്ലേ? ഇതൊരു കാശ്മീരി സ്റ്റൈലിലുള്ള ഒരു ഇതാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് ചെങ്കോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്തെ ഫുഡ് ഫാക്ടറി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. സൂപ്പർ ഫുഡാണ്. ഫുഡിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് എമൗണ്ടിലായിരിക്കും. പ്രൈസൊക്കെ വളരെ കുറച്ച് എമൗണ്ട് ആണെങ്കിൽ പോലും നല്ല ക്വാണ്ടിറ്റിയിൽ ഫുഡ് കഴിക്കാം. ഇപ്പോൾ വന്നിട്ടൊരു ഫ്രൈഡ് റൈസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിയാൽ മതി, 2 പേർക്കൊക്കെ അടിപൊളിയായിട്ട് ഷെയർ ചെയ്ത് കഴിക്കാം. അത്രയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയുള്ള വളരെ നല്ല സ്ഥാപനമാണ് ഫുഡ് ഫാക്ടറി. ഇനി ഇവിടെ ഇരിക്കുന്ന കുറച്ച് പേരുണ്ട്. അത് ഞങ്ങളുടെ ടോപ്പ് റാങ്ക് PSCയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ അടുത്തിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവരാരും എൻ്റെ അന്യരല്ല. ഇതെൻ്റെ സഹോദരിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് സഹോദരിയുടെ മകൾ ഋതുപർണ. ഇതെൻ്റെ എൽഡർ ബ്രദർ അഭിജിത്ത് PG. അത് യങ്ങർ ബ്രദർ ആനന്ദ് CP. ഇനി കുറച്ച് പേരൂടെയൊക്കെ അണിയറയിലുണ്ട്. അപ്പോൾ മേഘ പറയാം, നമുക്ക് വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ കുറച്ചൊരു ജനുവരി മാസത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയത്. ഞാനൊരു സഹോദരനോട് ചേർന്നിട്ടാണ് തുടങ്ങിയത്. നിങ്ങൾ കാണാറുണ്ട്, ഞങ്ങളെ 2 പേരെ മാത്രമേ കാണാറുള്ളൂ, വേറെ ആരെയും ഇങ്ങനെ പുറത്ത് കാണാറില്ല. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യും, എല്ലാവരും നല്ല കമൻറ്റുകളൊക്കെ നല്ല തരാറുണ്ട് ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം ഒന്ന് അൺകവർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്കത് ആദ്യം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് അൺകവറിങ് ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കാം. പിന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞങ്ങൾ 2 പേരുമാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതും. അപ്പം ഞങ്ങളെ പറ്റി ഉള്ള കുറച്ച് കാര്യങ്ങൾ പറയണം. അപ്പോൾ കുറേ പേരിങ്ങനെ ഡൗട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ജോലിയുണ്ടോ, നിങ്ങൾ എന്താണ്, ഞങ്ങൾ പോയി ജോലി ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു കാര്യം കൂടി പറയാം. രസകരമായി പറഞ്ഞാൽ, ഞാൻ കൂടുതലും കേരള സ്റ്റേറ്റ് PSCയുടെ ക്ലാസ്സുകളൊന്നും ഞാനധികം കൈകാര്യം ചെയ്യാറില്ല. ഞാൻ സെൻട്രൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളാണ് ഞാൻ കൂടുതൽ കൈകാര്യം ചെയ്യാറുള്ളത്. അപ്പോൾ എന്നെക്കുറിച്ച് ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞേക്കാം അല്ലേ? ശരി. ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വളരെ പരിചിതയായ ജില്ലാ കളക്ടറായിരുന്നു ഡോക്ടർ K. വാസുകി IAS. ഡോക്ടർ K. വാസുകി IASൻ്റെ കൂടെ ഇൻറ്റേൺഷിപ്പ് ചെയ്തു കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അതായത് ഡിസ്ട്രിക്ട് കളക്ടേഴ്സ് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമിലെ ഇൻറ്റേൺ ആയിരുന്നു. വളരെ കുറച്ച് പേർക്ക് മാത്രം കിട്ടുന്ന ഒരു സുവർണാവസരം. വളരെ കാലങ്ങളായിട്ട് സിവിൽ സർവീസ് പഠനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണത്. അങ്ങനെ ഡിസ്ട്രിക്ട് കളക്ടറുടെ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം കുറേ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഡോക്ടർ K. വാസുകി IASൻ്റെ അണ്ടറിലായിരുന്നു.
എൻ്റെ ഇൻറ്റേൺഷിപ്പ്. സമൃദ്ധി എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഗ്രൂപ്പ് ലീഡർ കൂടിയായിരുന്നു ഞാനന്ന്. ഇപ്പോൾ ഞാൻ സിവിൽ സർവീസ് എക്സാമിനേഷൻസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഇൻറ്റേൺഷിപ്പ് കിട്ടിയതുകൊണ്ട് തന്നെ എനിക്ക് കുറേ എന്താ പറയുക, കുറേ എക്സ്പീരിയൻസ് കിട്ടി. അതുകൊണ്ട് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കാനായിട്ട് സിവിൽ സർവീസ് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും സിവിൽ സർവീസ് മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫെലോഷിപ്പ് ഹോൾഡറാണ് ഞാൻ. കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫെലോഷിപ്പ് ഹോൾഡർ കൂടിയാണ് ഞാൻ. മാത്രമല്ല ഞാൻ കേരളത്തിൽ അതുപോലെ ഞാനൊരു ബിടെക് ഗ്രാജുവേറ്റ് ആണ്. സിവിൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അതെ, സിവിൽ സർവീസ് ആണ് കുറേ വർഷങ്ങളായിട്ട്. അത് 2016 മുതൽ തന്നെ സിവിൽ സർവീസിലുണ്ട്. ഇതിനിടയ്ക്കാണ് എനിക്ക് ഡിസ്ട്രിക്ട് കളക്ടർ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം കിട്ടിയത്. അങ്ങനെ വാസുകി മാമിൻ്റെ അണ്ടറിലായിരുന്നു. ഇനി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഫെലോഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ നമ്മുടെ ഞാൻ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ പല സ്ഥാപനങ്ങളിലും സെൻട്രൽ സർവീസ് എക്സാമിനേഷൻസിൻ്റെ ട്യൂട്ടർ കൂടിയാണ്. ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്. അപ്പം അതാണ്. അപ്പോൾ എല്ലാവരുടെയും സംശയമായിരുന്നു നമുക്ക് ജോലി ഉണ്ടോ എന്നുള്ളതൊക്കെ കുറേ ഡൗട്ടുകൾ വന്നിരുന്നു. അപ്പം അവൻ പറഞ്ഞല്ലോ, അവൻ ഇതുപോലെ സിവിൽ സർവീസാണ് അവൻ്റെ ലക്ഷ്യം. സിവിൽ സർവീസിൻ്റെ ആദ്യ കടമ്പകളൊക്കെ കടന്നിട്ടുണ്ട്. അന്ന് ഇനി KS സിവിൽ സർവീസ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ എന്നെപ്പറ്റി പറയാം. ഞാനൊരു MTech ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് പറഞ്ഞ പോലെ MTech ക്വാളിഫൈഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലി ഉണ്ടോ എന്ന് വെച്ചാൽ ജോലി പ്രവേശിച്ചില്ല, ലിസ്റ്റിലുണ്ട്. മെയിൻ ലിസ്റ്റിൽ ആദ്യ റാങ്കിൽ നിൽക്കുന്നുണ്ട്. ആ ഒരു ലിസ്റ്റ് വിളിച്ച് തുടങ്ങിയില്ല. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ലെക്ചർ എന്ന് പറയുന്ന പോസ്റ്റാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇലക്ട്രോണിക്സ് ആയിരുന്നു. ആ ഒരു ഇലക്ട്രോണിക്സ് ഇതിൽ ഇപ്പോൾ PSCയിൽ, കേരള PSCയിൽ അത് BTech ക്വാളിഫിക്കേഷൻ ആയിരുന്നു. MTech വേണ്ടായിരുന്നു. എൻ്റെ കോളേജിൽ തന്നെ ആയിരുന്നു. എനിക്ക് ഭയങ്കര നാണക്കേട് ഉണ്ടാക്കിയ ഒരാളാണ്. കാര്യം MTechന് 8ാം റാങ്ക് ആയിരുന്നു. കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ സൗണ്ട് ഉണ്ടല്ലേ, ഭയങ്കര ഇവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ പ്ലേറ്റ് എടുക്കാനായിട്ട് പോയതിൻ്റെ സൗണ്ടാണ്. ഒന്നുകൂടെ പറയാം, എൻ്റെ കൂടെ ആയിരുന്നു പറഞ്ഞത്. കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ MTechൻ്റെ 8th റാങ്ക് ആയിരുന്നു. എനിക്ക് ഭയങ്കര നാണക്കേട് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. കാര്യം ഞാൻ അതേ സമയത്ത് കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ BTech പഠിക്കുകയായിരുന്നു. വെറുതെ. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യമാണിത്. അപ്പം ഞാനിപ്പോൾ ആ ഒരു ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റ് എക്സാമുകൾക്ക് വേണ്ടിയും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ലിസ്റ്റിലുണ്ടെന്ന് വെച്ച് നമ്മൾ കുറച്ചൊരു ലാഗ് വരാൻ പാടില്ല. ആ ലിസ്റ്റ് വിളിച്ചു തുടങ്ങിയാൽ ഉറപ്പായിട്ടും ആദ്യത്തെ ഇതിൽ തന്നെ എനിക്ക് കയറാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അതിപ്പോൾ പ്രശ്നമായിട്ടൊക്കെ ഈ ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മെർജിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇതിൽ കിടക്കുകയാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതാണിപ്പം ലിസ്റ്റ് കിടക്കുന്നത്. ഇപ്പോൾ ജനറൽ എക്സാമുകൾക്ക്, അതായത് LD പോലെയുള്ള എക്സാമുകൾക്ക് ഞാൻ ഇതുവരെ പ്രിപ്പയർ ചെയ്തിട്ടില്ലായിരുന്നില്ല. എല്ലാം ടെക്നിക്കലിന് വേണ്ടിയായിരുന്നു ചെയ്തത്. ഇപ്പോൾ ഞാൻ മറ്റ് എക്സാമുകൾക്ക് വേണ്ടിയും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെപ്പോലെ തന്നെ. അപ്പം ഇതാണ് എൻ്റെ ഒരു ക്വാളിഫിക്കേഷനും കാര്യങ്ങളും. അപ്പോൾ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം, നിങ്ങളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളും നിങ്ങളിൽ നിന്ന് കിട്ടുന്ന വിമർശനങ്ങളും ഒക്കെയാണ് ഞങ്ങളുടെ ചാനൽ ഇത്ര വേഗം 1 ലക്ഷത്തിലാണ്. ഇപ്പോൾ 1,07,000 അടുക്കുന്നു സബ്സ്ക്രൈബേഴ്സ്. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇവരെ കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞില്ല. ശരി തന്നെ. ഇവര് ഞങ്ങളുടെ കസിൻസ് ആണ്. പക്ഷേ ഇവര് എല്ലാ നിർദ്ദേശങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇനി കുറച്ച് 2-3 പേരുണ്ട്, എത്തിയിട്ടില്ല. ഇത് ടെക്നിക്കൽ സൈഡ് ഫുള്ള് കൈകാര്യം ചെയ്യുന്നത് അഭിജിത്താണ്. അഭിജിത്ത് PG, ഞങ്ങൾ ജിത്തു എന്ന് വിളിക്കും. പുള്ളിക്കാരനും ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. പുള്ളിയാണ് ഞങ്ങളുടെ ടെക്നിക്കൽ സൈഡിന്റെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതും. ഞങ്ങൾക്ക് ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ഡൗട്ട്സുകളും ഒക്കെ പറഞ്ഞു തരുന്നത് പുള്ളിയാണ് കേട്ടോ. പിന്നെ ഈ വ്യക്തി ഡേറ്റ കളക്ട് ചെയ്ത് തരുന്നതും ഞങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് കറണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലും കളക്ട് ചെയ്ത് തരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് 1 ലക്ഷം ആയപ്പോൾ തൊട്ട് ഫുഡ് വേണം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. 1-2 പേരുണ്ട്. അതിനാണ് ഇന്ന് ഇവിടത്തേക്ക് വന്നത്. ഇനി ബാക്കി വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ജസ്റ്റ് ജനറൽ പറഞ്ഞതേ ഉള്ളൂ, എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രം. അപ്പോൾ നമ്മുടെ ഹാൻഡ് കവറിങ് പ്രോസസ്സ് നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. ഇത് അങ്ങനെ ചെയ്യുമെന്നുള്ളതാണ്. കത്തി വല്ലതും വേണ്ടി വരുമോ? വേണ്ടല്ലോ, നീ സംസാരിച്ചാലും മതിയല്ലോ. നോക്കട്ടെ. യെസ്, എൻ്റെ മുകളിലൊരു സ്പോഞ്ച് ഉണ്ട്. പിന്നെ നമ്മുടെ ഇതാണ് സാധനം. ഇതൊരു സർട്ടിഫിക്കറ്റ് ആണേ. എന്തൊക്കെയോ എക്സ്പീരിയൻസ്. കൺഗ്രാറ്റുലേഷൻ പറഞ്ഞിട്ട് ഒരു ചെറിയ കാർഡ് കണ്ടിട്ടുണ്ട് കേട്ടോ. അത് തന്നെയാണ് സംഭവം. മെയിൻ സാധനം വരുന്നു. ഇതാണ് യൂട്യൂബിൻ്റെ സിൽവർ ബട്ടൺ.
എങ്ങനെയുണ്ട്? അപ്പോഴേ ഇനിയിപ്പോൾ ഞങ്ങൾ ഗോൾഡിലേക്കുള്ള യാത്രയിലാണ്. അപ്പം അതിന് നിങ്ങളുടെ ഹെൽപ്പെല്ലാം വേണം. നമ്മുടെ ഗോൾഡിൽ 1,00,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് ഇനി അടുത്തത് ഞങ്ങൾ ഗോൾഡിന് വേണ്ടിയിട്ടുള്ള പ്രയാണത്തിലാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഉറപ്പായിട്ട് വിമർശിക്കണം കേട്ടോ. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻ്റെ കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ എപ്പിസോഡ് ചോദിക്കാമല്ലോ, ഒരുപാട് ചോദിച്ചിട്ടുണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നീ പോയി അത് ജോലി വാങ്ങുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷമായി 2016 തൊട്ട് ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവിലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന എന്ന് പറയുന്നത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളോളം ഒരു വിവരം എന്ന് പറയുന്നത് എല്ലാവർക്കും വ്യത്യസ്തമാണ്. ആരും ആരെക്കാളും വലിയ ആൾക്കാരും അല്ല. എന്നാലും നിങ്ങളെ പോലെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ലിസ്റ്റുകളിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും, ഒരുപാട് തെറ്റുകൾ ഇനിയും സംഭവിക്കും. അത് തീർച്ചയായും നിങ്ങൾ വിമർശനങ്ങളായും നിർദ്ദേശങ്ങളായും ഞങ്ങൾക്ക് തരണം. അത് ഉറപ്പായിട്ടും വേണം. അപ്പോൾ ഞങ്ങൾ അടുത്ത ഗോൾഡിലേക്കുള്ള പ്രയാണത്തിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു പ്രധാന എപ്പിസോഡിൽ കാണാം. ബൈ.